Ram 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 Hare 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 Krishna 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 Hare Hare Ram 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 Hare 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 Krishna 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 Hare Hare Ram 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 Hare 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 Krishna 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 Hare Hare Ram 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 Hare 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 Krishna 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 Hare Hare Ram Ram Hare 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 Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Katamahyam Dadadi Supadamdikam. Vandeham Shri Guru Shri Yudapatakamalam Shri Gurun Vaishnavamsha Shri Rupam Sagrajatam Sahagana Raghunathanvitam Tam Sajivam Sadvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vichakhanvitamsha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. ഇന്ന് ഷഡ്ഗോസ്വാമി സീരീസിൽ നമ്മൾ ജീവഗോസ്വാമിയെ കുറിച്ചാണ് പഠിക്കുന്നത്. ജീവഗോസ്വാമി ശ്രീരൂപ സനാതന ഗോസ്വാമിമാരുടെ നെവ്യൂ ആയിരുന്നു. നെവ്യൂ എന്ന് പറയുമ്പോൾ അവരുടെ സഹോദരൻ അനുപമിന്റെ മകനായിരുന്നു ജീവഗോസ്വാമി. അപ്പോൾ ആചാര്യന്മാർ പറയുന്നത് ജീവഗോസ്വാമി വളരെ ചെറുപ്പത്തിലെ തന്നെ ഒരു മഹാപുരുഷന്റെ ലക്ഷണങ്ങളെല്ലാം ഉള്ള ആളായിരുന്നു എന്ന്. നല്ല ഭംഗിയുള്ള മുഖവും ഉയർന്ന നാസികയും നല്ല വീതിയുള്ള ഫോർഹെഡും ലോട്ടസ് ഐസ് താമര പോലത്തെ കണ്ണുകളും ഇതെല്ലാം ലോങ് ആംസ് വളരെ നീണ്ട കൈകളോട് കൂടിയ എല്ലാം ഒരു മഹാപുരുഷന്റെ ലക്ഷണങ്ങളെല്ലാം തന്നെ ജീവഗോസ്വാമിയുടെ ശരീരത്തിനുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഇവരെല്ലാവരും ആചാര്യന്മാരെല്ലാവരും തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തി പ്രസ്ഥാനത്തെ കൂടുതലായിട്ട് വികസിപ്പിക്കുവാനായിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ മിഷനെ സഹായിക്കുവാനായിട്ട് ആധ്യാത്മിക ലോകത്തിൽ നിന്ന് വന്ന മഹാപുരുഷന്മാർ തന്നെയാണ്, മഹാഭക്തന്മാർ തന്നെയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണന്റെ ആധ്യാത്മിക ലോകത്തിലെ സഹായികൾ തന്നെയായിരുന്നു ഇവിടേക്ക് വന്നത്. അപ്പോൾ ചെറുപ്പത്തിലെ തന്നെ ജീവഗോസ്വാമിയുടെ ശരീരത്തിൽ ഈ തരത്തിലുള്ള ആ മഹാപുരുഷന്റെ ലക്ഷണങ്ങളെല്ലാം കാണാൻ സാധിക്കുമായിരുന്നു എന്ന്. ചെറുപ്പത്തിലെ തന്നെ ഒരു ബാലകനായിരിക്കുമ്പോൾ തന്നെ ജീവഗോസ്വാമി കൃഷ്ണ ബലരാം വിഗ്രഹത്തെ സ്വയം ആരാധിക്കുമായിരുന്നു. കൂടാതെ ആ കൃഷ്ണ ബലരാം വിഗ്രഹത്തെ ആരാധിക്കുകയും അഭിഷേകം ചെയ്യുകയും എല്ലാം ചെയ്യുമ്പോൾ അദ്ദേഹം നമ്മൾ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിൽ പഠിച്ചതുപോലെ ഭാവഭക്തിയുടെ ലക്ഷണങ്ങളെല്ലാം കാണിക്കുമായിരുന്നു. ആ ദേവന്മാരെ ആരാധിക്കുമ്പോൾ കരയുകയും അവരെ കെട്ടിപ്പിടിച്ച് ആ ഒരു സന്തോഷം ഉണ്ടാകുകയും എല്ലാം അദ്ദേഹം ചെയ്യുമായിരുന്നു. കൂടാതെ രാത്രി ഉറങ്ങുന്ന സമയത്തും ഈ ദേവന്മാരെ കെട്ടിപ്പിടിച്ച് അദ്ദേഹം ഉറങ്ങുമായിരുന്നു അത്രേ. അപ്പോൾ കൃഷ്ണ ബലരാം വിഗ്രഹത്തെ വളരെ ചെറുപ്പത്തിലെ ബാലകനായിരിക്കുമ്പോൾ തന്നെ ആരാധിക്കാൻ ആരംഭിച്ചയാളാണ് ജീവഗോസ്വാമി. അദ്ദേഹം അവരെ അഭിഷേകം ചെയ്ത് നല്ല വസ്ത്രങ്ങളെല്ലാം ധരിപ്പിച്ച് അവർക്ക് നല്ല ഭോഗങ്ങളെല്ലാം നിവേദിച്ച് അതെല്ലാവരും പ്രസാദം തന്റെ കൂട്ടുകാർക്കെല്ലാം അദ്ദേഹം വിതരണം ചെയ്യുമായിരുന്നു. കാരണം ആ ബാല്യത്തിലെ തന്നെ അദ്ദേഹത്തിനുള്ളിൽ ഒരു മഹാഭക്തന്റെ ലക്ഷണങ്ങൾ അദ്ദേഹത്തിന് കാണുവാൻ സാധിക്കുമായിരുന്നു. പിന്നീട് ഇതിൽ കൊടുത്തിട്ടുണ്ട്, വളരെ ചെറുപ്പത്തിലെ അദ്ദേഹം സംസ്കൃതമെല്ലാം പഠിച്ചു. സ്കൂളിൽ ചേർന്ന് സംസ്കൃതമെല്ലാം പഠിച്ച് ഗ്രന്ഥങ്ങളെല്ലാം വായിക്കാനായിട്ട് അദ്ദേഹത്തിന് അങ്ങനെ അറിവ് ലഭിക്കുന്നു. പിന്നെ ചെറുപ്പത്തിലെ
നിത്യാനന്ദ പ്രഭുവിനോടൊപ്പം ചേർന്ന് അദ്ദേഹം നവദ്വീപധാമത്തിന്റെ പരിക്രമയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ജീവഗോസ്വാമി ചെറുപ്പത്തിലെ തന്നെ തന്റെ വരാൻ പോകുന്ന തന്റെ ആ ഒരു മഹാഭക്തന്റെ ലക്ഷണങ്ങളെല്ലാം കാണിക്കുകയുണ്ടായി. അപ്പോൾ രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും സഹോദരൻ അനുപമന്റെ മകനായിരുന്നു ജീവഗോസ്വാമി. പക്ഷേ ജീവഗോസ്വാമിയുടെ സ്പിരിച്വൽ മാസ്റ്റർ, അതായത് തന്റെ വലിയച്ഛനായിരുന്നെങ്കിലും രൂപഗോസ്വാമിയാണ് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നത്. ചെറുപ്പത്തിൽ അദ്ദേഹം കൃഷ്ണ ബലരാമന്റെ അല്ലെങ്കിൽ രാമകൃഷ്ണന്റെ വർഷിപ്പായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ചെറുപ്പത്തിലെ തന്നെ അദ്ദേഹം ശ്രീമദ് ഭാഗവതം വായിക്കാനും അത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനും അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമായിരുന്നു. ആ ഭാഗവതത്തിനോട് അദ്ദേഹത്തിന് വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. പിന്നെ ജീവഗോസ്വാമിയുടെ വളരെ ചെറുപ്പത്തിൽ തന്നെ അനുപം മരണപ്പെടുന്നു. അത് നമ്മൾ രൂപഗോസ്വാമിയുടെ ചരിത്രം പറയുമ്പോൾ നമ്മൾ പഠിക്കുകയുണ്ടായി. അദ്ദേഹം അനുപം വളരെ ചെറുപ്പത്തിലെ തന്നെ മരണപ്പെടുന്നു. അതിനുശേഷം അദ്ദേഹം നവദ്വീപധാമത്തിലേക്ക് അദ്ദേഹം പോകുന്നു. അവിടെ വെച്ച് സംസ്കൃതവും അതെല്ലാം പഠിച്ച് നിത്യാനന്ദ പ്രഭുവിനെ കാണുകയും അദ്ദേഹത്തോടൊപ്പം നവദ്വീപധാമം അദ്ദേഹം പരിക്രമ ചെയ്യുകയും ചെയ്യുന്നു. നവദ്വീപധാമം പരിക്രമം ചെയ്തതിന് ശേഷം അദ്ദേഹം ബനാറസ് വാരണാസിയിലേക്ക് പോയിട്ട് കൂടുതലായിട്ട് സംസ്കൃതം പഠിക്കുന്നു. അത് ആരുടെ കയ്യിൽ നിന്നാണ്? മധുസൂദന വാചസ്പതി അവരുടെ ശിക്ഷണത്തിൽ സംസ്കൃതം കൂടുതലായിട്ട് പഠിക്കുന്നു. അതിനുശേഷം അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് പോകുന്നു. രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും പിന്നീട് ശിക്ഷണത്തിലാണ് പിന്നീട് അദ്ദേഹം ഭാഗവതം മുതലായവയെല്ലാം കൂടുതൽ പഠിക്കാനും പ്രചരിപ്പിക്കാനും ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം ഭക്തിരത്നാകര എന്നുള്ള പുസ്തകത്തിൽ ഇതിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അതായത് ജീവഗോസ്വാമി തന്റെ പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം നിത്യാനന്ദ പ്രഭുവിനോടൊപ്പം നവദ്വീപധാമം പരിക്രമ ചെയ്തതിനു ശേഷം പിന്നീട് അദ്ദേഹം ബനാറസും നവദ്വീപവും എല്ലാം വിട്ടിട്ട് വൃന്ദാവനത്തിലേക്ക് പോകുന്നു. വൃന്ദാവനത്തിലാണ് സനാതന ഗോസ്വാമിയും രൂപഗോസ്വാമിയും മറ്റുള്ള ആചാര്യ ഗോസ്വാമിമാരെല്ലാവരും ആ സമയത്ത് ഉണ്ടായിരുന്നത്. രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും ഷെൽട്ടർ എടുക്കുന്നു. അവരുടെ ശിക്ഷണത്തിൽ കൂടുതലായിട്ട് ഭക്തിയെക്കുറിച്ചും ഭാഗവതത്തെക്കുറിച്ചും എല്ലാം അദ്ദേഹം പഠിക്കാൻ ആരംഭിക്കുകയാണ്. അവരോടൊപ്പം ചേർന്ന് ഭാഗവതം പ്രചാരണം ചെയ്യാൻ അദ്ദേഹം ആരംഭിക്കുകയാണ്. അതിനുശേഷം രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും പിന്നീട് ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹമാണ് പിന്നീട് ആചാര്യ സ്ഥാനം എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ തലവനായിട്ട് അല്ലെങ്കിൽ ലീഡറായിട്ട് അദ്ദേഹം മാറുന്നു. കാരണം അദ്ദേഹത്തോളം ഭാഗവതം പഠിച്ചയാളോ അല്ലെങ്കിൽ ഭക്തിയെ കുറിച്ച് വിവരിക്കാൻ കഴിവുള്ളയാളോ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹം ലഭിച്ചയാളോ ആ സമയത്ത് ആരും തന്നെ ഉണ്ടായില്ല. അത്രയ്ക്ക് അറിവായിരുന്നു അദ്ദേഹത്തിന്. അതിനുശേഷം അപ്പോൾ രൂപഗോസ്വാമി ഉള്ളപ്പോൾ രൂപഗോസ്വാമിയായിരുന്നു എല്ലാ ആചാര്യന്മാരുടെയും ആ ഒരു ആചാര്യനായിട്ട് വർത്തിച്ചിരുന്നത്. അവരുടെ ഡിസപ്പിയറൻസിന് ശേഷം ജീവഗോസ്വാമി എല്ലാ വൈഷ്ണവരുടെയും ആചാര്യന്മാരായിട്ട്, അതും എവിടെയുള്ളത്? ബംഗാൾ, ഒറീസ, വൃന്ദാവനം, മറ്റുള്ള എല്ലാ രാജ്യങ്ങളിലെയും വൈഷ്ണവരുടെ ആചാര്യനായിട്ട്, വൈഷ്ണവാചാര്യനായിട്ട് അദ്ദേഹം പിന്നീട് അവരെയെല്ലാം ഗൈഡ് ചെയ്തുകൊണ്ട് അവർക്കെല്ലാം വഴികാട്ടിക്കൊണ്ട് അദ്ദേഹമാണ് പിന്നീട് ഭക്തിയുത സേവനത്തെ കുറിച്ച് എല്ലാവർക്കും നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആചാര്യന്മാരുടെ ഒരു തലവനാകുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വൈഷ്ണവ ആചാര്യന്മാർക്ക് ഒരു ലീഡർ ആകുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വൈഷ്ണവന്മാരെല്ലാവരും തന്നെ ശുദ്ധഭക്തന്മാരാണ്. എങ്കിലും എന്തെങ്കിലും ഒരു ഭക്തിയുത സേവനത്തെ കുറിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകളെ കുറിച്ച് അന്യോന്യം സംഭാഷണങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു സംശയം വരുമ്പോൾ നമുക്ക് ചോദിക്കാനായിട്ട്, ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് നിർദ്ദേശം തരാനും ഇതാണ് ഇങ്ങനെയാണ് വേണ്ടത് എന്ന് പറയാനും ഒരു ലീഡർ എല്ലാ കാര്യത്തിനും നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ വൈഷ്ണവ സമ്പ്രദായത്തിനും ഒരു ലീഡർ ആവശ്യമുണ്ടായിരുന്നു. കാരണം രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും നേരിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ കയ്യിൽ നിന്ന് ശിക്ഷണം ലഭിച്ചവരാണ്.
അതുപോലെ തന്നെ ജീവ ഗോസ്വാമി നിത്യാനന്ദ പ്രഭുവിന്റെ സഹചാരിയുമായിരുന്നു. അതുകൊണ്ട് അവർക്ക് നേരിട്ട് ഭഗവാൻ കൃഷ്ണന്റെ ലീലകളെ കുറിച്ചും ഭക്തിയുത സേവനത്തെ കുറിച്ചും എല്ലാമുള്ള ആധികാരികമായിട്ടുള്ള അറിവ് സ്വമേധയാ അവരുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. അങ്ങനെ വൈഷ്ണവന്മാരുടെ തലവനായിട്ട് ജീവ ഗോസ്വാമി മാറുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ജീവ ഗോസ്വാമി മറ്റുള്ള വൈഷ്ണവന്മാർക്ക് നേരായിട്ടുള്ള അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിന്റെ വഴി അദ്ദേഹം കാണിച്ചു കൊടുത്തിരുന്നു എന്ന്. അദ്ദേഹമാണ് വൃന്ദാവനത്തിൽ രാധാ ദാമോദര മന്ദിരം അദ്ദേഹമാണ്. അവിടെ രാധാ ദാമോദര വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുന്നത് ജീവ ഗോസ്വാമിയാണ്. ഇപ്പോഴും പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും രാധാ ദാമോദര ടെമ്പിൾ വളരെയധികം പ്രസിദ്ധമുള്ള ടെമ്പിൾ ആണ്. അവിടെയാണ് മറ്റുള്ള എല്ലാ വൈഷ്ണവ ആചാര്യന്മാരുടെയും സമാധി സ്ഥലം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എസ്പെഷ്യലി രൂപ ഗോസ്വാമിയുടെ ഭജന കുടീരവും സമാധി സ്ഥലവും എല്ലാം നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നു. അതുകൂടാതെ പ്രഭുപാദ വൃന്ദാവനത്തിലുള്ള സമയത്ത് അമേരിക്കയിലേക്ക് പോകുന്നതിന് മുൻപ് ഭാഗവതം, ഭഗവത്ഗീത മുതലായവ തർജ്ജമ ചെയ്തുകൊണ്ട് താമസിച്ചിരുന്നത്, സന്യാസം സ്വീകരിച്ചതിന് ശേഷം താമസിച്ചിരുന്നത് ഈ രാധാ ദാമോദര അമ്പലത്തിന്റെ സൈഡിൽ ഉള്ള റൂമുകളിലായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് രൂപ ഗോസ്വാമിയുടെ ദർശനവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രാധാ ദാമോദര അമ്പലം അവിടെ വൃന്ദാവനത്തിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള അമ്പലമാണ്. ഇനി ജീവ ഗോസ്വാമിയെ കുറിച്ച് ഒരു പാസ്റ്റ് ടൈം പറയുന്നത്, ഒരു തവണ വല്ലഭാചാര്യ, ഒരു വളരെ പ്രായം ചെന്ന വൈഷ്ണവനായിട്ടുള്ള വല്ലഭാചാര്യ രൂപ ഗോസ്വാമിയുടെ ഒരു കൃതിക്ക്, രൂപ ഗോസ്വാമി എഴുതിയിട്ടുള്ള ഒരു ഭക്തിയുത സേവനത്തിന്റെ ഒരു പുസ്തകത്തിന് അദ്ദേഹം ഒരു ക്രിട്ടിസൈസ് ചെയ്തു. അതായത് നിങ്ങൾ അതങ്ങനെ ചെയ്തത് ശരിയായോ ഇല്ലയോ എന്ന് ഒരു തർക്കമുണ്ടായി. രൂപ ഗോസ്വാമിയും വല്ലഭാചാര്യ അതിനെ തർക്കിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. രൂപ ഗോസ്വാമി എഴുതിയത് ശരിയായോ ഇല്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തർക്കം. അപ്പോൾ ജീവ ഗോസ്വാമി രൂപ ഗോസ്വാമിയുടെ ശിഷ്യനാണ്. അപ്പോൾ തന്റെ ഗുരുവിനെ അദ്ദേഹം ക്രിട്ടിസൈസ് ചെയ്തത് ജീവ ഗോസ്വാമിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. അതുമല്ല, രൂപ ഗോസ്വാമി എല്ലാ ആചാര്യന്മാർക്കും, എല്ലാ വൈഷ്ണവന്മാരുടെ എല്ലാ ആചാര്യന്മാർക്കും ഒരു ആചാര്യനായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ രൂപ ഗോസ്വാമിയുടെ കൃതികളെ അദ്ദേഹം കുറച്ച് ക്രിട്ടിസൈസ് ചെയ്തത് ഇദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അദ്ദേഹം എന്ത് ചെയ്തു? ജീവ ഗോസ്വാമി ആണെങ്കിലോ വളരെ ചെറുപ്രായക്കാരനാണ്. കാരണം രൂപ ഗോസ്വാമിയുടെയും അനിയനായിട്ടുള്ള അനുപമന്റെ മകനാണ് ജീവ ഗോസ്വാമി. ഇപ്പോൾ ഈ വല്ലഭാചാര്യ വളരെയധികം പ്രായം ചേർന്ന ഒരു വൈഷ്ണവാചാര്യനാണ്. അപ്പോൾ നമ്മുടെ സദാചാര പ്രകാരം ഒരു ശിഷ്യനായിട്ടുള്ള ഒരു വ്യക്തിക്ക്, ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ഭക്തൻ, അദ്ദേഹം എത്രമാത്രം പാണ്ഡിത്യമുള്ളവനാണെങ്കിൽ കൂടെ ഒരു പ്രായം ചെന്ന ഒരു വൈഷ്ണവ ആചാര്യനെ അദ്ദേഹത്തിന്റെ വാക്കുകളെ ഖണ്ഡിക്കാനുള്ള അവകാശമില്ല. അപ്പോൾ ജീവ ഗോസ്വാമി പക്ഷേ രൂപ ഗോസ്വാമിയെ വല്ലഭാചാര്യ കുറച്ച് ക്രിട്ടിസൈസ് ചെയ്തത് ജീവ ഗോസ്വാമിക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ ഗുരുവായിട്ടുള്ള രൂപ ഗോസ്വാമിയെ അദ്ദേഹം ഡിഫെൻഡ് ചെയ്തു. അതായത് അദ്ദേഹം ചെയ്തത് ശരിയായി എന്ന് ഇദ്ദേഹം സമർത്ഥിക്കാനായിട്ട് സംസാരിക്കാൻ തുടങ്ങി ജീവ ഗോസ്വാമി. എന്തുകൊണ്ട് രൂപ ഗോസ്വാമി ഇങ്ങനെ എഴുതിയത് എന്ന് സമർത്ഥിക്കാനായിട്ട് ജീവ ഗോസ്വാമി പരിശ്രമിച്ചു. പക്ഷേ രൂപ ഗോസ്വാമിക്ക് അതൊന്നും ഇഷ്ടമായില്ല. കാരണം നമ്മൾ രൂപ ഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ നമ്മൾ പഠിക്കുകയുണ്ടായി, ആചാര്യന്മാരെ, എസ്പെഷ്യലി വൈഷ്ണവ ആചാര്യന്മാരെ, ഭക്തന്മാരെ നമ്മൾ ഒരിക്കലും തന്നെ അവരുടെ വാക്കുകളെ നമ്മൾ ഒരിക്കലും തെറ്റായി ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. അപ്പോൾ ജീവ ഗോസ്വാമി പക്ഷെ ഇങ്ങനെ ചെയ്തത് ഗുരുവായ രൂപ ഗോസ്വാമിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അദ്ദേഹം ഉടനടി ജീവ ഗോസ്വാമിയോട് തന്റെ കൺമുന്നിൽ നിന്ന് ഉടനടി ഇവിടെ നിന്ന് പോകാനായിട്ട് ആജ്ഞാപിക്കുകയുണ്ടായി. ജീവ ഗോസ്വാമിക്ക് അത് വളരെയധികം വിഷമം ഉണ്ടാക്കിയ കാര്യമായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? രൂപ ഗോസ്വാമിയുടെ ഭജന കുടീരത്തിൽ നിന്ന് ഒരു 45 നിമിഷം ദൂരെയുള്ള ഒരു ഗുഹയിൽ പോയി അദ്ദേഹം അഭയം പ്രാപിച്ചു. അവിടെ പോയിട്ട് എന്താണ് ചെയ്തത്? പകൽ അവിടെ തന്നെ അദ്ദേഹം ഇരിക്കുക. എന്നിട്ട് അദ്ദേഹം നിരാഹാരമാണ് ചെയ്യുന്നത്. എന്തെങ്കിലും അല്പം ആഹാരം കഴിക്കുന്നത് എന്താണ്? വെറും ഗോതമ്പ് പൊടി യമുന നദിയിലെ വെള്ളത്തിൽ കലക്കിയിട്ട്, ആ വെറും ഗോതമ്പ് പൊടി
അദ്ദേഹം കഴിച്ചുകൊണ്ട് കുറെ അധികം ദിവസം അദ്ദേഹം നിരാഹാരം ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ അതും ആ ഗോതമ്പ് പൊടി അദ്ദേഹം ഭിക്ഷ ചാദിച്ച് എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കുറച്ച് ഗോതമ്പ് പൊടി ലഭിച്ചാൽ ആ ഗോതമ്പ് പൊടി യമുനാ നദിയിലെ വെള്ളത്തിൽ കലക്കിയിട്ട് അത് മാത്രം പച്ച ഗോതമ്പിന്റെ മാവ് അദ്ദേഹം കഴിച്ചുകൊണ്ട് അദ്ദേഹം ആ ഗുഹയുടെ അകത്ത് നിന്ന് പുറത്തേക്കും വരാതെ അദ്ദേഹം ഫാസ്റ്റിംഗ് നിരാഹാരം എടുക്കുന്നു. അവസാനം അദ്ദേഹത്തിന്റെ ഈ നിരാഹാര വ്രതവും സ്വയം എല്ലാത്തിൽ നിന്നും ഒളിച്ചു. കാരണം തന്റെ ഗുരുവായിട്ടുള്ള രൂപഗോസ്വാമി തന്നെ തിരസ്കരിച്ചു. അതിലും വലുതായിട്ടുള്ള ഒരു സങ്കടം ഒരു ശിഷ്യന് ഉണ്ടാകാനായിട്ടില്ല. അപ്പോൾ സനാതന ഗോസ്വാമി ഇത് കണ്ടിട്ട് അദ്ദേഹത്തെ തിരിച്ച് രൂപഗോസ്വാമിയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കാരണം സനാതന ഗോസ്വാമി ജ്യേഷ്ഠനാണ്. അദ്ദേഹം ആജ്ഞാപിക്കുന്നു രൂപഗോസ്വാമിയോട് ഇദ്ദേഹത്തെ തിരിച്ചു വിളിക്കണം, ജീവഗോസ്വാമിയെ തിരിച്ച് ശിഷ്യത്വം കൊടുക്കണം എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവഗോസ്വാമിക്ക് സ്വയം ആ ഒരു ജീവഗോസ്വാമി രൂപഗോസ്വാമിയുടെ ആ ശിക്ഷ സ്വയം സ്വീകരിക്കുകയും ചെയ്തു? കാരണം താൻ ചെയ്തത് തെറ്റായി, ഒരു വൈഷ്ണവാചാര്യനെ താൻ ഓപ്പൺ ആയിട്ട് ക്രിറ്റിസൈസ് ചെയ്തത് ശരിയായില്ല എന്നും അദ്ദേഹത്തിന് തോന്നുകയുണ്ടായി. അപ്പോൾ പ്രഭുപാദ പറയുന്നത്, അതായത് ഈ ജീവഗോസ്വാമിയോ രൂപഗോസ്വാമിയോ എല്ലാവരും തന്നെ അവരെല്ലാവരും ലിബറേറ്റഡ്, അതായത് മുക്തി ലഭിച്ച മുക്തന്മാരായിട്ടുള്ള ഭഗവാന്റെ ശുദ്ധഭക്തന്മാരാണ്. അവർ സ്വയം അവരിങ്ങനെ ചെയ്തത് കൊണ്ട് അവർക്ക് അവരുടെ ഭക്തി കുറയുകയോ അവർക്ക് എന്തെങ്കിലും അധപ്പതനം സംഭവിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പക്ഷേ പിന്നീട് വരുന്ന നമ്മളെ പോലുള്ള ഈ കഥകളെല്ലാം വായിക്കുമ്പോൾ നമ്മളെ പോലുള്ള ആ സോൾസ് ജീവാത്മാക്കൾ മനസ്സിലാക്കണം എങ്ങനെയാണ് ഒരു ഭക്തനോട് നമ്മൾ ഭക്തി ഉണ്ടാകാൻ വേണ്ടി പ്രയത്നിക്കുന്ന സ്വയം ഭക്തനാകാൻ പരിശ്രമിക്കുന്നവരാണ്. നമ്മൾ മറ്റൊരു ഭക്തനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ആചാര്യനെ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ നൽകിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ പക്ഷേ ഇവർ ആരും തന്നെ അങ്ങനെ അധപതനത്തിന് ഒരിക്കലും വഴിയില്ലാത്തവരാണ്. കാരണം എല്ലാവരും മുക്തന്മാരാണ് എന്ന് മനസ്സിലാക്കണം. അതിനുശേഷം രൂപഗോസ്വാമി ജീവഗോസ്വാമിയെ വൃന്ദാവനത്തിൽ നിന്ന് പുറത്തേക്ക്, അതായത് ബംഗാളിലും ഒറീസയിലും എല്ലാം തന്നെ ഇത് ഭക്തിയുത സേവനത്തെ കുറിച്ച് പഠിപ്പിക്കാനായിട്ട് അയക്കുന്നു. അതായത് ഉപദേശം എങ്ങനെയാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്യേണ്ടത്. ഉപദേശാമൃതത്തിൽ കൊടുത്തിട്ടുള്ളല്ലോ, വാചോ വേഗം മനസാ ക്രോധ വേഗം. അതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ആചാര്യനാകണമെന്നുണ്ടെങ്കിൽ ആ ഉപദേശാമൃതത്തിലെ ആദ്യത്തെ തന്നെ ശ്ലോകം എന്താണ്? വാചോ വേഗം മനസാ ക്രോധ വേഗം. അതായത് ഒരാചാര്യനാകണമെങ്കിൽ അയാൾ തന്റെ വാക്കുകളെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം, ക്രോധം നിയന്ത്രിക്കണം. അപ്പോൾ രൂപഗോസ്വാമിക്ക് എന്തുകൊണ്ട് ആ സമയത്ത് തടയാൻ സാധിച്ചില്ല? അദ്ദേഹം ആചാര്യനായിരുന്നു, ആചാര്യനാകാൻ പോകുന്ന ആളാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഒരു വൈഷ്ണവാചാര്യൻ രൂപഗോസ്വാമിയെ ക്രിറ്റിസൈസ് ചെയ്യുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ല? ഒരാചാര്യനാകണമെങ്കിൽ അങ്ങനെയുള്ള നിയന്ത്രണം അത്യാവശ്യമാണ്. അത് മറ്റുള്ള ആചാര്യന്മാർക്കും മറ്റുള്ള ഭക്തന്മാർക്കും എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ശിക്ഷ ജീവഗോസ്വാമിക്ക് കൊടുത്തത് എന്ന് പ്രഭുപാദ കമന്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാ സമയത്തും ഒരു ഭക്തൻ തന്റെ നാവിനെ, തന്റെ സംസാരത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കണം. കൂടാതെ എല്ലായ്പ്പോഴും വിനയാന്യുതനായിരിക്കണം. തൃണാനപി സുനീചേന തരോരിവ സഹിഷ്ണുന അമാനിന മാനതേന കീർത്തനീയ സദാഹരി. കാരണം നമ്മൾ ഭക്തന്മാരാകാൻ പരിശ്രമിക്കുമ്പോൾ വിനയമാണ് ആദ്യമായിട്ട് വേണ്ടത്. അതും ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ദൈവിക ഗുണങ്ങളിൽ ആദ്യത്തേത് വിനയം. നമ്മളെ മറ്റുള്ളവർ ബഹുമാനിക്കണമെന്നോ ആഗ്രഹമില്ലാതിരിക്കുക. അപ്പോൾ മറ്റുള്ള വൈഷ്ണവന്മാർക്ക് ഒരു വൈഷ്ണവന്റെ കൃതിയെ മറ്റുള്ള ഒരു വൈഷ്ണവൻ ക്രിറ്റിസൈസ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ അതിന്റെ പോരായ്മകൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നതിന് തെറ്റൊന്നുമില്ല. കാരണം അന്യോന്യം ഇങ്ങനെ സംഭാഷണത്തിൽ ഏർപ്പെട്ടിട്ടാണ് വൈഷ്ണവ ആചാര്യന്മാർ എല്ലാവരും തങ്ങളുടെ കൃതികളെ രചിക്കുന്നത്. കാരണം എല്ലാവരും പൂർണ്ണമായിട്ടും മുക്തി നേടിയവരാണ്.
അങ്ങനെ അന്യോന്യം സംഭാഷണത്തിൽ ഏർപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ജീവ ഗോസ്വാമി മനസ്സിലാക്കേണ്ടിയിരുന്നത് താൻ ഇവരെക്കാൾ വളരെ ചെറുപ്പമാണ്. അതുകൊണ്ട് ആ സമയത്ത് തൻ്റെ ആ ഒരു ഇടപെടൽ അവിടെ ശരിയാകുന്നില്ല എന്ന് രൂപ ഗോസ്വാമി നമുക്ക് വേണ്ടിയിട്ട് ജീവ ഗോസ്വാമിക്ക് ഒരു ശിക്ഷ കൊടുത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളും മറ്റുള്ള ഭക്തന്മാരുമായിട്ട് ഇടപെടുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഉടനടി അത് അപരാധമാകുന്നു, നമ്മൾ ഉടനടി ഭക്തിയുത സേവനത്തിൽ നിന്ന് അധപ്പതിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു പ്രഭുപാദ പറയുന്നത് ഭക്തിയുത സേവനം എന്നുള്ളത് ഒരു ബ്ലേഡിന്റെ വക്കത്തു കൂടെ നടക്കുന്നത് പോലെയാണ് എന്ന്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കൈകാലുകൾ മുറിയാം. കാരണം ബ്ലേഡ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കൈകാലുകൾ മുറിയാതെ നമ്മൾ സൂക്ഷിക്കണം. കാരണം അത് അത്രമാത്രം മൂർച്ചയുള്ളതാണ്. അതുപോലെ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അധപ്പതനം വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഒരു ചെറിയ തെറ്റ് പോലും നമ്മളെ ഭക്തിയിൽ നിന്ന് നമ്മുടെ പുരോഗമനത്തെ തടയുന്നു. നമ്മളത് അറിയുന്നില്ല. ക്രമേണ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിൽ ശ്രദ്ധ കുറയുന്നു, പ്രഭാഷണങ്ങൾ കേൾക്കുന്നതിൽ നിന്ന് ശ്രദ്ധ കുറയുന്നു. ഇതെല്ലാം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അപരാധം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് സ്വയം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഒരു റേസറിന്റെ വക്കത്തു കൂടെ നടക്കുന്നത് പോലെയാണ് ഭക്തിയുത സേവനം എന്നാണ് പ്രഭുപാദ പറയുന്നത്. അത്രമാത്രം നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. കാരണം നമ്മൾ പരിശുദ്ധരായിട്ടില്ല, പരിശുദ്ധരാകാൻ പരിശ്രമിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അധപ്പതനം വരാതെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ജീവഗോസ്വാമി ഇവിടെ ഈ ലോകത്തുണ്ടായിരുന്നപ്പോൾ തന്നെയാണ് കൃഷ്ണദാസ കവിരാജ ഗോസ്വാമിയും ചൈതന്യ ചരിതാമൃതം എഴുതിയിരുന്നത്. അതിനുശേഷം അദ്ദേഹം, കാരണം ആ സമയത്ത് അവരെല്ലാം ഒരേ കാലഘട്ടത്തിലെ ആചാര്യന്മാരായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നീട് ജീവ ഗോസ്വാമി ശ്രീനിവാസാചാര്യനെയും നരോത്തമദാസ ഠാക്കൂറിനെയും ദുഃഖി കൃഷ്ണദാസയെയും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട്, ബംഗാളിൽ പ്രചരിപ്പിക്കാനായിട്ട് പറഞ്ഞു വിടുന്നു. അപ്പോൾ ശ്രീനിവാസാചാര്യ, നരോത്തമദാസ് ഠാക്കൂര, ദുഃഖി കൃഷ്ണദാസ ഇവരെല്ലാവരും തന്നെ ഇവരുടെ എല്ലാം ശിഷ്യന്മാരായിട്ട് വരുന്നു. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യഗണത്തിൽപ്പെടുന്നു. രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും എല്ലാം അവരുടെ പിന്നീടുള്ള ശാഖകളായിട്ടാണ് ഇവരെല്ലാവരും വരുന്നത്. അതുകൊണ്ട് രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ഈ ഇഹലോകം വിടിഞ്ഞതിന് ശേഷം ജീവ ഗോസ്വാമി ആ നേതൃത്വം ഏറ്റെടുക്കുന്നു. പിന്നീട് അദ്ദേഹം എല്ലാ ദിക്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ആചാര്യന്മാരെ അങ്ങോളം ഇങ്ങോളം പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്രീനിവാസാചാര്യനും നരോത്തമദാസ് ഠാക്കൂറും ദുഃഖി കൃഷ്ണദാസയും എല്ലാം ഒരുമിച്ച് ഈ ഭക്തിയുത സേവനത്തിന്റെ ഗ്രന്ഥങ്ങൾ, അതായത് രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമി മറ്റുള്ള ഗോസ്വാമിമാരെല്ലാവരും തന്നെ ഒരുപാട് ഗ്രന്ഥങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളെല്ലാം ഉപയോഗിച്ചാണ് ഇവർ കൃഷ്ണാവബോധം എല്ലാ ദിക്കിലും പ്രചരിപ്പിക്കുന്നത്. ആ ഗ്രന്ഥങ്ങൾ വായിച്ച് കേൾപ്പിച്ച് പ്രഭാഷണങ്ങൾ ചെയ്ത് എല്ലാവരെയും പഠിപ്പിച്ച് അങ്ങനെയാണ് പ്രചാരണം ചെയ്യുന്നത്. അപ്പോൾ ബംഗാളിലേക്ക് ഒരു തവണ ഇവരെല്ലാവരും പോകുന്ന സമയത്ത് ഈ ഗ്രന്ഥങ്ങളുമെല്ലാം വഹിച്ചുകൊണ്ടാണ് അവർ പോയത്. പക്ഷെ പോകുന്ന വഴിക്ക് രാത്രിയിൽ കൊള്ളക്കാർ ഇതേതോ ഒരു വലിയ ധനമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ അപഹരിക്കുന്നു. അപ്പോൾ ജീവ ഗോസ്വാമി ഇവരെ ബംഗാളിലേക്ക് പറഞ്ഞു വിടുന്നു. ആ സമയത്ത് നമുക്കറിയാം, കാടിന്റെ ഉള്ളിൽ കൂടെ എല്ലാം വേണം പോകാനായിട്ട്. ആ സമയത്ത് ഇപ്പോഴത്തെ പോലെ എല്ലാം സിറ്റി ഒന്നും ആയിട്ടില്ല. കൂടാതെ വാഹനം വളരെ കുറവ്. അങ്ങനെ പോകുന്ന സമയത്ത്, ബംഗാളിലേക്ക് പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് കൊള്ളക്കാർ ഇതെല്ലാം അപഹരിക്കുന്നു. വിഷ്ണുപുര, ബംഗാളിലെ വിഷ്ണുപുര എന്ന സ്ഥലത്ത് വെച്ചാണ് ഇതെല്ലാം അപഹരിക്കുന്നത്. പക്ഷെ പിന്നീട് അതെല്ലാം തന്നെ, കാരണം കൊള്ളക്കാർ ഇതേതോ ഒരു വലിയ ധനമാണ്, ഋഷിമാരുടെ അടുക്കൽ ആചാര്യന്മാർ എന്തോ ഒരു വലിയ ധനമാണ് പെട്ടിയിൽ ചുമന്നുകൊണ്ട് പോകുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് അതെല്ലാം കൊള്ളയടിച്ചത്. പിന്നീട് അതൊന്നും ധനമല്ല, വെറും പുസ്തകങ്ങളാണ് എന്ന് മനസ്സിലായപ്പോൾ, അതും ആധ്യാത്മികമായിട്ടുള്ള പുസ്തകങ്ങൾ, അതവരത് ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുന്നു.
അപ്പോൾ പിന്നീട് അതെല്ലാം തന്നെ തിരിച്ചെടുക്കാനായിട്ട് അവർക്ക് സാധിക്കുകയുണ്ടായി. പിന്നീട് രാമചന്ദ്ര സേന എന്നുള്ള ഭക്തന് ജീവ ഗോസ്വാമി കവിരാജ എന്നുള്ള ഒരു ഡെസിഗ്നേഷൻ, ഒരു പദവി കൊടുക്കുന്നു. അദ്ദേഹം ശ്രീനിവാസാചാര്യന്റെ ശിഷ്യനായിരുന്നു. പിന്നീട് രാമചന്ദ്രന്റെ സഹോദരൻ ഗോവിന്ദനും ശ്രീനിവാസാചാര്യന്റെ ശിഷ്യനാകുന്നു. അതുകൂടാതെ കുറച്ച് ഇൻസ്റ്റൻസ് ജീവ ഗോസ്വാമി ജീവനോടെ ഇരിക്കുമ്പോൾ, അതായത് ഈ ഭൂമിയിൽ പ്രസന്റ് ആയിരിക്കുമ്പോഴുള്ള സമയത്ത് ശ്രീമതി ജാനവാദേവി, അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ ഭാര്യയായിരുന്നു ശ്രീമതി ജാനവാദേവി. ആ ജാനവാദേവിയും വൃന്ദാവനത്തിൽ സന്ദർശനം ചെയ്യുകയുണ്ടായി. അത് ജീവ ഗോസ്വാമി വൃന്ദാവനത്തിൽ ഉള്ള സമയത്തായിരുന്നു. ഗൗഡീയ വൈഷ്ണവരോട് ജീവ ഗോസ്വാമിക്ക് വളരെയധികം കനിവുണ്ടായിരുന്നു. എന്താണ് കാരണം? ബംഗാളിൽ നിന്നുള്ള ഗൗഡീയ വൈഷ്ണവാസ് അവർ വൃന്ദാവനത്തിലേക്ക് വരും. വൃന്ദാവനം, പുരി മുതലായവ അന്യോന്യം സഞ്ചരിച്ചുകൊണ്ടാണ് ഈ ഗൗഡീയ വൈഷ്ണവാസ് എല്ലാ ദിക്കിലും സഞ്ചരിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. കാരണം ഓരോ സമയത്ത് ഓരോ ഉത്സവങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ വൃന്ദാവനത്തിലേക്കും പുരിയിലേക്കും എല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ജീവ ഗോസ്വാമിക്ക് വൈഷ്ണവ ആചാര്യന്മാരെ വളരെയധികം, ഭക്തന്മാരെ വളരെയധികം കാര്യമായിരുന്നു. അതുകൊണ്ട് വൃന്ദാവനത്തിലേക്ക് അവർ വരുന്ന സമയത്ത് അവർക്കെല്ലാം താമസവും ഭക്ഷണ സൗകര്യവും എല്ലാം ജീവ ഗോസ്വാമി തന്നെ നേരിട്ട് ഏർപ്പെട്ട് അവർക്ക് അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കുമായിരുന്നു. പിന്നീട് കൃഷ്ണദാസ് അധികാരി ജീവ ഗോസ്വാമി എന്തെല്ലാം പുസ്തകം, ജീവ ഗോസ്വാമിയുടെ ഡിസൈപ്പിളാണ്, ശിഷ്യനാണ്. അദ്ദേഹം ജീവ ഗോസ്വാമി എന്തെല്ലാം പുസ്തകങ്ങൾ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഡയറിയിൽ കുറിച്ചു വെച്ചിട്ടുണ്ട്. ജീവ ഗോസ്വാമി, അപ്പോൾ നമ്മൾ രൂപമഞ്ജരിയാണ് രൂപ ഗോസ്വാമി എന്ന് പറയുകയുണ്ടായി. അതുപോലെ സനാതന ഗോസ്വാമി വൃന്ദാവനത്തിലെ ഒരു മഞ്ജരി തന്നെയായിരുന്നു. ആരായിരുന്നു? രതി മഞ്ജരിയായിരുന്നു, അല്ലെങ്കിൽ ലവംഗ മഞ്ജരി എന്നാണ്. കൃഷ്ണന്റെ ഗോപികമാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു സനാതന ഗോസ്വാമിയും. അതുപോലെ ജീവ ഗോസ്വാമിയും വിലാസമഞ്ജരി ഗോപിയായിരുന്നു. അതായത് ഭഗവാൻ കൃഷ്ണൻ അവതരിച്ച സമയത്ത് ഗോപികമാരുടെ കൂട്ടത്തിലെ വിലാസമഞ്ജരി ഗോപിയായിരുന്നു ജീവ ഗോസ്വാമി. അദ്ദേഹം പിന്നീട് ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്ന സമയത്ത് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന്റെ ഒപ്പം, ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്ന സമയത്ത് ഈ ഗോപികമാരും, ഇതുപോലെ ലളിത, വിശാഖ മുതലായിട്ടുള്ള എല്ലാ ഗോപികമാരും, രാധാറാണി ഉൾപ്പെടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തി പ്രസ്ഥാനത്തെ പ്രചരിപ്പിക്കുവാനായിട്ട് ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം അവതരിക്കുന്നുണ്ട്. അതിൽ വിലാസമഞ്ജരി ഗോപിയാണ് ജീവ ഗോസ്വാമി എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ജീവ ഗോസ്വാമിയുടെ കുടീരവും നമുക്ക് വൃന്ദാവനത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ജീവ ഗോസ്വാമി എഴുതിയിട്ടുള്ള ജീവ ഗോസ്വാമി സ്വയം എഴുതിയിട്ടുള്ളതും പിന്നെ എഡിറ്റ് ചെയ്തിട്ടുള്ളതും, അതായത് മറ്റുള്ളവർ എഴുതിയിട്ട് അതിന്റെ തെറ്റുകളെല്ലാം തിരുത്തി കൊടുത്തിട്ടുള്ളതുമായിട്ടുള്ള 25ഓളം പുസ്തകങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം തന്നെ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം പ്രഭുപാദ ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാം തന്നെ എഴുതുമ്പോൾ അതിൽ ആദ്യം കൊടുത്തിട്ടുണ്ട് ജീവ ഗോസ്വാമിയുടെയും പുസ്തകങ്ങളിൽ നിന്ന് അദ്ദേഹം പരിശോധിച്ച് അതിന്റെ ഓരോ ശ്ലോകത്തിന്റെയും വിവർത്തനവും അതിന്റെ വ്യാഖ്യാനവും എല്ലാം, കാരണം ഓരോന്നിലും പ്രത്യേകമായിട്ട് ശാസ്ത്രീയമായിട്ട് പ്രമാണങ്ങൾക്കനുസരിച്ച് വേണം നമ്മൾ വ്യാഖ്യാനം എഴുതാനായിട്ട്. അപ്പോൾ പ്രഭുപാദ ഈ പുസ്തകങ്ങളെല്ലാം റെഫർ ചെയ്തതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹരിനാമാമൃത വ്യാഖ്യാന, സൂത്രമല്ലിക, ധാതു സംഗ്രഹ, കൃഷ്ണാർച്ച ദീപിക, ഗോപിക ബിരുധാവലി, രസാമൃത ശേഷ, ശ്രീമാധവ മഹോത്സവ, സങ്കൽപ്പ കൽപ്പവൃക്ഷ, ഭാവാർത്ഥ സൂചിക ചമ്പു, ഗോപാല താപനി ടീക. ഇതിൽ ഭാഗവതത്തിന്റെയും എല്ലാം ജീവ ഗോസ്വാമി സംഹിതയായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ നിന്നാണ് പ്രഭുപാദ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്ന് നോക്കിയിട്ട്
ഓരോ ശ്ലോകത്തിന്റെയും യഥാർത്ഥമായിട്ടുള്ള അർത്ഥം അദ്ദേഹം എഴുതിയിട്ടുള്ളത്. കൂടാതെ ഭക്തിരസാമൃത സിന്ധുവിനും അദ്ദേഹം കമന്ററി എഴുതിയിട്ടുണ്ട്. ബ്രഹ്മസംഹിതയ്ക്ക് കമന്ററി എഴുതിയിരിക്കുന്നു. ഉജ്ജ്വല നീലാമണിക്ക് കമന്ററി, യോഗേശ്വര സ്തവയ്ക്ക് കമന്ററി എഴുതിയിട്ടുണ്ട്. ഗായത്രി മന്ത്ര, അഗ്നി പുരാണത്തിൽ കൊടുത്തിട്ടുള്ള ഗായത്രി മന്ത്രത്തിന് ജീവ ഗോസ്വാമി കമന്ററി എഴുതിയിരിക്കുന്നു. പത്മപുരാണത്തിലെ ഭഗവാന്റെ ആ ലോട്ടസ് ഫീറ്റിന് അദ്ദേഹം ഡിസ്ക്രിപ്ഷൻ എഴുതിയിരിക്കുന്നു. ശ്രീമതി രാധാറാണിയുടെ പാദപത്മത്തിനും അദ്ദേഹം വിവരണം കൊടുത്തിരിക്കുന്നുണ്ട്. ഗോപാല ചമ്പു എന്നുള്ള പുസ്തകം ഭാഗവത സന്ദർഭ ജീവ ഗോസ്വാമിയുടെ ഭാഗവത സന്ദർഭത്തിൽ നിന്നാണ് പ്രഭുപാദ ഭാഗവതത്തിലെ കുറെ അധികം ശ്ലോകങ്ങൾക്ക് വിശദമായിട്ട് വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് രൂപ ഗോസ്വാമിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കാരണം ചൈതന്യ ചരിതാമൃത ചൈതന്യ പ്രഭുവിനെ കുറിച്ച്, മഹാപ്രഭുവിനെ കുറിച്ചും രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമിയെ കുറിച്ചും എല്ലാം തന്നെ ചൈതന്യ ചരിതാമൃതത്തിൽ വിസ്തരിച്ചിട്ട് കൃഷ്ണദാസ് കവിരാജ ഗോസ്വാമി എഴുതിയിട്ടുണ്ട്. പക്ഷെ ജീവ ഗോസ്വാമിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ ബാല്യകാലം കുറച്ച്, പിന്നീട് അദ്ദേഹം രൂപ ഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും ശിഷ്യനായിട്ട് വൃന്ദാവനത്തിൽ വസിച്ചിരുന്ന കാര്യങ്ങളും, കൂടാതെ അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങളും, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ആചാര്യന്മാർ എഴുതിയിട്ട് വെച്ചിട്ടുള്ളൂ. വിശദമായിട്ടൊന്നും തന്നെ നമുക്ക് ലഭിക്കാനുള്ള കാര്യങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രമാത്രം ആണ് ജീവ ഗോസ്വാമിയെ കുറിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രാധാ ദാമോദര അദ്ദേഹം പൂജിച്ചു കൊണ്ടിരുന്ന രാധാ ദാമോദര ടെമ്പിളിലെ വിഗ്രഹത്തെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രാധാ ദാമോദര അമ്പലത്തിൽ രാധാ ദാമോദര മാത്രമല്ല, അതുകൂടാതെ രഘുനാഥ ദാസ ഗോസ്വാമി, അദ്ദേഹത്തിന് സനാതന ഗോസ്വാമി, അദ്ദേഹത്തിന് വയസ്സാകുന്നതോടുകൂടി അദ്ദേഹം ദിവസവും ഗോവർദ്ധനഗിരി പ്രദക്ഷിണം വെക്കുമായിരുന്നു. അവസാനം അദ്ദേഹത്തിന് പ്രായമാകുന്നതോടുകൂടി അദ്ദേഹത്തിന് ഗോവർദ്ധനഗിരി പ്രദക്ഷിണം വെക്കാൻ വയ്യാണ്ടാകുന്നു. അപ്പോൾ ഭഗവാൻ സ്വയം ഒരു ഗോവർദ്ധന ശിലയ സനാതന ഗോസ്വാമിക്ക് കൊടുക്കുന്നു. ദിവസവും ഇതിനെ പ്രദക്ഷിണം വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അതും രാധാ ദാമോദര അമ്പലത്തിന്റെ അകത്ത് കാണാം. ചൈതന്യ മഹാപ്രഭുവിന്റെ കാൽപാദം പതിഞ്ഞ കല്ല്, അതും കാണാൻ സാധിക്കും. അങ്ങനെ രാധാ ദാമോദര അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ രാധാ ദാമോദര വിഗ്രഹം മാത്രമല്ല, വേറെയും ഒരുപാട് ആ സമയത്തെ ആ കാലഘട്ടത്തിലെ ഗോസ്വാമിമാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിഗ്രഹങ്ങളും ശിലകളും എല്ലാം തന്നെ കാണുവാൻ സാധിക്കും. ആ രാധാ ദാമോദര അമ്പലം അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ?